എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിലെ മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലെ ഒരു ചാലിൻ്റെ അടുത്താണ്. ചാലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കുളമാണ്. 6 സെൻറ്റോളം വരുന്ന ഒരു കുളം, ചാലെന്നൊക്കെ പറയാം. കഴിഞ്ഞ 10-15-20 കൊല്ലത്തോളമായി മീനൊന്നും പിടിക്കാതെ കിടന്ന പായലൊക്കെ കയറി കിടക്കുന്ന ഒരു ഭയങ്കര ചാലാണ്. ഇതിപ്പോൾ ഫിഷറീസ് വകുപ്പ് ഏറ്റെടുത്ത് ഒരാൾക്ക് മത്സ്യകൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ 5 കൊല്ലത്തേക്കാണ് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പം അവർ ഈ കുളത്തിൻ്റെ സൈഡ് വശം മൊത്തം കെട്ടി വൃത്തിയാക്കി ഇവിടെ മീനെ ഇടാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കെട്ടി വൃത്തിയാക്കിയ ശേഷം ഹിറ്റാച്ചി ഇറക്കി പായലെല്ലാം വാരും. ഇത് കിടങ്ങന്നൂര് കുഴിക്കാല ചിറ എന്നാണ് പറയുന്നത്. ഇപ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിൽ ഈ പ്രദേശം മൊത്തം മുങ്ങിപ്പോയതാണ്. ഈ കുളത്തിൻ്റെ റോഡിൽ പോലും ഒരാൾ ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇതിനകത്ത് മീനുകളൊക്കെ ചാടിപ്പോയെന്നാണ് എല്ലാവരും പറയുന്നത്. എങ്കിലും ഇതിനകത്ത് ഇനിയും ആവശ്യത്തിൽ കൂടുതൽ മീനുകൾ കാണും. ഞാനിപ്പം ഈ വഴിക്ക് പോയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ ഇതിൽ പോകുന്ന വഴിക്കല്ല ഇതിൻ്റെ പാർട്ട് ആയിട്ട് എടുത്തിട്ട് മൊത്തത്തിലൊരു ചെറിയ വീഡിയോ ഫയലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ മൊത്തം കെട്ടി പായലെല്ലാം വാരി മിക്കവാറും 1 മാസത്തിൽ മേളിലെടുക്കുമെന്ന് തോന്നി. ഇതൊന്ന് പറ്റിക്കുമ്പോൾ നാട്ടുകാർക്കെല്ലാം മീൻ പിടിക്കാൻ അവസരമുണ്ട്. കൃത്യമായിട്ട് ഞാൻ അറിയുകയാണെങ്കിൽ മൊത്തത്തിൽ വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും, എന്നിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് മൊത്തം 6 ഏക്കറയോളം ഉണ്ട് ഈ ചാലല്ലേ കുളം. ഇതിപ്പോൾ ഹിറ്റാച്ചി ഇറക്കി പായലൊക്കെ വാരിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വരെയായി. അത്രയും പണികളൊക്കെ ആയി. 3/4 ഭാഗം കെട്ടിത്തീർന്നു. ഇനി ഇത് മോട്ടറൊക്കെ വെച്ച് പറ്റിക്കാൻ ഇനിയും എടുക്കുമെന്ന് തോന്നുന്നു. 2-3 ആഴ്ചയിൽ കൂടുതൽ. കുളമെല്ലാം വറ്റിച്ചു മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്നലെയാണ് മീൻപിടുത്തം തുടങ്ങിയത്. പക്ഷേ ആരും പറഞ്ഞറിഞ്ഞില്ല ഞാൻ. അതുകൊണ്ട് ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്നലെ നാട്ടുകാരെല്ലാം ഇറങ്ങി മീൻ പിടിക്കുകയൊക്കെ ചെയ്തു. ഇന്നും കുറച്ച് പേരൊക്കെ ഉണ്ട് മീൻ പിടിക്കാൻ. 5-6 ദിവസത്തിൽ കൂടുതൽ മോട്ടർ കണ്ടിന്യൂസ് വെച്ചിട്ടാണ് കുളം പറ്റിയെന്നാണ് നാട്ടുകാരൊക്കെ പറഞ്ഞത്. പൂർണ്ണമായിട്ട് പറ്റിയിട്ടില്ല. ഒരാളുടെ മുട്ടിന് മുകളിൽ അരയ്ക്ക് വെള്ളം ഒക്കെ പല ഭാഗത്തും ചള്ളയുണ്ട്. മീനെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ എന്നാണ് നാട്ടുകാരൊക്കെ പറഞ്ഞത്. ഇനിയും ഒരുപാട് മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം പറ്റുന്നത്ര നാട്ടുകാരെല്ലാം പിടിച്ചു കഴിഞ്ഞ് പിന്നീട് ഇതിനകത്ത് കളമത്സ്യങ്ങളെ മൊത്തം കൊന്നിട്ടാണ് പുതിയ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. കുമ്മായം ഇട്ടായിരിക്കും ഇതൊക്കെ കളമത്സ്യങ്ങളെ നശിപ്പിക്കുന്നത്. വെള്ളം പൂർണ്ണമായിട്ടും പറ്റിയിട്ടൊന്നുമില്ല. അങ്ങും ഇങ്ങുമൊക്കെ വെള്ളം ഒരുപാട് നടു സൈഡിലെല്ലാം വെള്ളമുണ്ട്. നല്ലപോലെ ചേറുണ്ട്. പായൽ മൊത്തം വാരിക്കളഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ആളുകൾ ഉടക്കുവല വെച്ചിട്ടുണ്ട്, മടവലയുണ്ട്, കയ്യിൽ ഒറ്റാലുണ്ട്. ഇങ്ങനെയൊക്കെ ആളുകൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള കാരി, വരാൽ, നാടൻ വരാൽ, പിന്നെ നാടൻ മുഷി കാണുമായിരിക്കും, ആർക്കും കെട്ടിക്കണ്ടില്ല. പിന്നെ ഇഷ്ടംപോലെ വാഹയും ചേറുവരാലും ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളം കയറിയെല്ലാം ചാടിപ്പോയ ലക്ഷണമാണ്. വളർത്തുമീനുകൾ ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ലെന്നൊക്കെയാണ് നാട്ടുകാർ പറഞ്ഞ് കേട്ടത്. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വെള്ളം കയറിയപ്പോൾ പോയതായിരിക്കണം. 2-3 ദിവസമാണ് ഈ ചാല് വെള്ളപ്പൊക്ക സമയത്ത് മുങ്ങിക്കിടന്നത്. ഇന്ന് കാഴ്ചക്കാരും കുറവാണ്. ഇന്നലെ ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടെ. നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു മീൻ പിടിക്കാൻ. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4-5 കിലോമീറ്റർ ദൂരെ ആയതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ അറിയാതെ പോയത്. ആറ് ഏക്കറയോളം വരും ഈ ചാല് മൊത്തത്തിൽ. ഇത് മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിന് കീഴിലുള്ളതാണ് കോഴഞ്ചേരിലെ.
വരക്കാതെ വീടിയും കിടക്കുക 1 2 3 4 നാലാമത്തെ പൊങ്ങിനവിടെ ആ അടിയത്തെ വയർ ചെറുകണ്ട ആ നാലാമത്തെ പൊങ്ങിനവിടെ അടിയത്തെ വയർ മേലോട്ട് പൊക്കിക്കും. ഓക്കെ ആ അടിച്ചു പിടിച്ചോണ്ട് പോയി വായായിരുന്നു ഞാൻ കണ്ടതില്ല. ഞാനൊരു ചെറിയ കല്ല് ഒരു സാമ്പിൾ തരാം. അവിടെ കാച്ചിക്കോ അവിടെ സാധനം ഉണ്ടെന്ന് അതിനോട് ഊന്നണം അവിടെ. വലത്തോട്ട് പോയി. ഞാൻ കണ്ട സാധനം വരുന്നു. വാഹയൊന്നും വലയിൽ കയറി ഒരുങ്ങത്തില്ല. അത് ഇങ്ങോട്ടാ കാര്യം. ആ ഉടക്ക് പോലെ കൊച്ചുമീനെ കുരുങ്ങത്തുള്ളൂ. അത് കയറും, വലിയ വാഹനം കയറത്തില്ല. അതുകൊണ്ട് അവിടെ ഒരെണ്ണം കിട്ടി. അത് കാരി എന്നായാലും വരാതെ കണ്ടോർണം. കാര്യല്ലേ? ആ കാര്യം. ആണാ ഇവിടെ അല്ലാണല്ലോ, അവിടുന്ന് അങ്ങോട്ട് കുത്തണം.
അങ്ങേ അറ്റം ഇല്ല, അങ്ങേ അറ്റം. അവിടെ നീ ഇങ്ങോട്ട് കുത്തി കുത്തി വരണം. എന്തോടാ മുന്നിൽ വരണം. ശരിയില്ല. തമ്പി കിട്ടിയില്ലേ? ഇനി വല്ലതും കിട്ടിയോ തമ്പേടാ? എന്നിട്ട് ഒന്നും കിട്ടിയില്ലേ? ഏണോ ഒന്നും കിട്ടിയില്ല. രണ്ട് കാര്യം. തമ്പിയേ അല്ല അവളോട് അല്ല കഴിക്കണ്ടേ? ഇപ്പൊ അവനെ രക്ഷിക്കാൻ പോകുന്ന ഒരു ഭാഷ കൊണ്ടാണ് വലിയ കാര്യം. ഒരു ജീവനല്ലേ വേണ്ടി ഒരു ഭാഷ കൊണ്ട് നമുക്ക് വിജയം ഉണ്ടാക്കാം. അതിനെ അമ്മേടാ അതെ വെള്ളം എടുത്ത് തലക്കി അതെ ആ ഉള്ള മീനെ എടുത്താണ് കരക്കത്ത് കഴിക്കും. തമ്പിക്ക് പണ്ടൊരു പഞ്ചിട്ടില്ലേ, തമ്പിയുടെ ചിഹ്നം തുമ്പി, തമ്പി ജയിച്ചാലേ എമ്പി, ഇല്ലെങ്കിലോ തമ്പി ഊമ്പി എന്ന് പറഞ്ഞാലേ ഉള്ളൂ. ഇത് തമ്പിക്ക് എത്ര മീനെ കിട്ടും ഇന്നുവരെ ഈ നിമിഷം വരെ ഒരു മീനെ അവൻ വര ശരി കുറച്ച്